ബീറ്റ്സ് ഓഫ് ഇലക്ട്രോണിക്സ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് ഒരു പോലീസ് സൈറൻ സർക്യൂട്ട് ഉണ്ടാക്കാം എന്നാണ്. അപ്പോൾ ഇതിന് ആവശ്യമായ ഇലക്ട്രോണിക് കമ്പോണൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു UM3561 ഒരു IC ആണ്. ഇതൊരു 3 സൈറൻ സൗണ്ട് ജനറേറ്ററാണ്. അതുപോലെ അടുത്തത് BC107 ഒരു NPN ട്രാൻസിസ്റ്റർ. അടുത്തത് 220 കിലോ ഓംസിൻ്റെ ഒരു റെസിസ്റ്റർ. അതുപോലെ 560 ഓംസിൻ്റെ വേറൊരു റെസിസ്റ്റർ. ഒരു ചെറിയ സ്പീക്കർ. ഞാനിവിടെ ചെറിയൊരു സ്പീക്കറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ സൗണ്ട് കിട്ടാൻ വലിയ സ്പീക്കറിൽ കണക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു കണക്റ്റിംഗ് വയർ, 2 AA ബാറ്ററി, അതിൻ്റെ ഹോൾഡറും, അടുത്തത് ഒരു ബ്രെഡ് ബോർഡ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ബ്രെഡ് ബോർഡിലാണ് നമ്മൾ സർക്യൂട്ട് വയർ ചെയ്ത് നോക്കുന്നത്. ഇനി അടുത്തത് നമുക്ക് ഈ സർക്യൂട്ട് ഒന്ന് വരച്ച് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതൊരു 8 പിന്നുള്ള 3 സൗണ്ട് ജനറേറ്റ് ചെയ്യിക്കാൻ പറ്റുന്ന ഒരു IC ആണ്. ആദ്യം IC വരയ്ക്കുന്നു. UM3561 IC. അപ്പോൾ ഈ ICയുടെ ഇവിടെ ഒരു നോച്ച് ഉണ്ട്. അവിടെ നിന്നാണ് ലെഫ്റ്റ് സൈഡിൽ നോച്ച് വരുമ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പിന്ന് കൗണ്ട് ചെയ്ത് തുടങ്ങുന്നത്. 1 2 3 4, അതുപോലെ 5 6 7 8 വരച്ചു. അടുത്ത് നമ്മൾ വരയ്ക്കാൻ പോകുന്നത് ട്രാൻസിസ്റ്ററാണ്. ഒരു NPN ട്രാൻസിസ്റ്ററാണ്, BC107. ഇനി ഞാൻ വരയ്ക്കാൻ പോകുന്നത് 560 ഓംസിൻ്റെ റെസിസ്റ്ററാണ്. 160 ഓംസ്. അടുത്ത് ഞാൻ വരയ്ക്കാൻ പോകുന്നത് 220 കിലോ ഓംസ് റെസിസ്റ്റർ. അടുത്തത് ഒരു സ്പീക്കർ. 2 വയറുണ്ട്. ഇത്തരം കമ്പോണൻസ് ആണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് ICയുടെ 3ാമത്തെ പിന്ന്, അതായത് 3ാമത്തെ പിന്ന് ഔട്ട്പുട്ട് പിന്നാണ്. ഈ ഔട്ട്പുട്ട് പിന്നിൽ നിന്നും 560 ഓം റെസിസ്റ്ററിൻ്റെ ഒരു ലീഡ് കണക്ട് ചെയ്യുക. അടുത്ത ലീഡ് നമ്മൾ ട്രാൻസിസ്റ്ററിൻ്റെ ബേസിൽ കണക്ട് ചെയ്യും. ഇനി ICയുടെ 2ാമത്തെ പിന്നിൽ നിന്നും ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിലേക്ക് കണക്ട് ചെയ്യുക. അടുത്തത് സ്പീക്കറിൻ്റെ ഒരു വയർ ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടർ കണക്ട് ചെയ്യും. അടുത്ത വയർ ICയുടെ 5ാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യും. ഇനി ഈ 220 കിലോ ഓം റെസിസ്റ്ററിനെ ICയുടെ 7ാമത്തെയും 8ാമത്തെയും പിന്നിലേക്ക് കണക്ട് ചെയ്യും. ഇപ്പോൾ നമ്മളുടെ സർക്യൂട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് പവർ സപ്ലൈ കൊടുക്കാം. പവർ സപ്ലൈ കൊടുക്കാൻ വേണ്ടി ICയുടെ 5ാമത്തെ പിന്നാണ് പോസിറ്റീവ് സപ്ലൈ കൊടുക്കേണ്ടത്. അതുപോലെ 2ാമത്തെ പിന്നാണ് നെഗറ്റീവ് സപ്ലൈ കൊടുക്കേണ്ടത്, ബാറ്ററിയുടെ നെഗറ്റീവ് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് എത്ര വോൾട്ടേജാണ് ഈ ICയിലേക്ക് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഈ ICയുടെ മാക്സിമം വർക്കിംഗ് വോൾട്ടേജ് 3.6 വോൾട്ടാണ്. അതുപോലെ മിനിമം വർക്കിംഗ് വോൾട്ടേജ് 2.4. ടിപ്പിക്കൽ വർക്കിംഗ് വോൾട്ടേജ് 3 വോൾട്ട്. നോർമലി നമുക്ക് അതുകൊണ്ട് 3 വോൾട്ട് ഇതിലേക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് 3 വോൾട്ടാണ് ഇവിടെ കൊടുക്കേണ്ടത്, +3 വോൾട്ട്. അതുപോലെ ബാറ്ററിയുടെ നെഗറ്റീവ് കൂടെ കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ സർക്യൂട്ടിനെ ഈ ബ്രെഡ് ബോർഡിലേക്ക് അസംബിൾ ചെയ്ത് നോക്കാം. ആദ്യം ഞാൻ IC ആണ് എടുക്കുന്നത്. ഇതാണ് നമ്മളുടെ UM3561 IC. ICയുടെ ലെഫ്റ്റ് സൈഡിലൊരു നോച്ച് ഉണ്ട്. ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ പിന്ന് കൗണ്ട് ചെയ്യാം. 1 2 3 4 5 6 7 8.
ഈ ഐസിനെ ഞാൻ ഈ ബ്രെഡ് ബോർഡിലേക്ക് വെക്കും. ഇനി അടുത്തതായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് BC107 ട്രാൻസിസ്റ്ററാണ്. BC107 ട്രാൻസിസ്റ്റർ. ഇനി നമുക്ക് ഈ വളരെ എളുപ്പത്തിൽ ഇതിൻ്റെ ലീഡുകൾ ഐഡൻറ്റിഫൈ ചെയ്യാം. ഈ ട്രാൻസിസ്റ്ററിനെ ഇങ്ങനെ തല തിരിച്ചു പിടിക്കും. തല തിരിച്ചു പിടിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു പ്രൊജക്ഷൻ കാണണം. ഈ പ്രൊജക്ഷൻ്റെ തൊട്ടടുത്ത് വരുന്ന ലീഡാണ് എമിറ്റർ. ഈ പിന്നാണ് എമിറ്റർ. അതുപോലെ അതിൻ്റെ അടുത്ത് വരുന്നത് ബേസ്, ഇത് കളക്ടർ. ഇതാണ് ഇതിൻ്റെ 3 ലീഡുകൾ. ഞാനിതിനെ ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്യുന്നു. ബ്രെഡ് ബോർഡിലേക്ക് കണക്ട് ചെയ്യും. ഇനി നമുക്ക് 220 കിലോ ഓം റെസിസ്റ്റർ എടുത്ത് ICയുടെ 7ാമത്തെയും 8ാമത്തെയും ലീഡിലേക്ക് കണക്ട് ചെയ്തു. അടുത്തത് 560 ഓം റെസിസ്റ്റർ എടുത്ത് ICയുടെ 3ാമത്തെ പിന്നിൽ നിന്നും ട്രാൻസിസ്റ്ററിൻ്റെ ബേസിലേക്ക് കണക്ട് ചെയ്തു. ഇനി ഒരു വയർ എടുത്തിട്ടുണ്ട്. ഈ വയർ ICയുടെ 2ാമത്തെ പിന്നിൽ നിന്നും ട്രാൻസിസ്റ്ററിൻ്റെ എമിറ്ററിലേക്ക് കണക്ട് ചെയ്യണം. 2ാമത്തെ പിന്നിൽ നിന്നും എമിറ്ററിലേക്ക് കണക്ട് ചെയ്തു. ഇനി അടുത്ത് നമുക്ക് കണക്ട് ചെയ്യേണ്ടത് സ്പീക്കറാണ്. സ്പീക്കർ ഇനി 2 വയറുകളാണുള്ളത്. ഒരു വയർ നമുക്ക് ട്രാൻസിസ്റ്ററിൻ്റെ കളക്ടറിലേക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്തു. അടുത്ത വയർ ICയുടെ 5ാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യാം. അതും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കണക്ട് ചെയ്യേണ്ടത് പവർ സപ്ലൈ ആണ്. പവർ സപ്ലൈ കണക്ട് ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും നമ്മൾ സർക്യൂട്ട് ഒന്നോടെ വെരിഫൈ ചെയ്യുക. എവിടെയെങ്കിലും തെറ്റിയിട്ടുണ്ടെങ്കിൽ IC ഡിഫക്റ്റീവ് ആകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് സപ്ലൈ കൊടുക്കാം. ബാറ്ററി ഹോൾഡറിൽ ബാറ്ററി ഇടുക. ഇതിൽ 2 വയറാണുള്ളത്. ഒരു ചുവന്ന വയറും ഒരു കറുത്ത വയറും. ഈ ചുവന്ന വയറാണ് പോസിറ്റീവ്. അപ്പോൾ പോസിറ്റീവ് നമുക്ക് ICയുടെ 5ാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്തു. അതുപോലെ കറുത്ത വയർ ICയുടെ 2ാമത്തെ പിന്നിലേക്ക് കണക്ട് ചെയ്യും. നമ്മുടെ സർക്യൂട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം സൗണ്ട് ഉണ്ട്. നമുക്ക് കൂടുതൽ സൗണ്ട് വേണമെങ്കിൽ ഇതിനെ കുറച്ചുകൂടി വലിയൊരു സ്പീക്കറിൽ കണക്ട് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടി സൗണ്ട് അപ്പോൾ കിട്ടും. എന്നാലും ഇത് വളരെ കുഴപ്പമില്ലാത്തൊരു സൗണ്ട് കിട്ടുന്നുണ്ട് നമുക്ക്.